RV ബസ്സിൻ്റെ വലുപ്പമുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ സ്ലൈഡെല്ലാം തുറന്ന് വെച്ചിരിക്കുകയാണ്, ഞാനത് പറഞ്ഞുതരാം. പക്ഷെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്ലൈഡ് നമ്മൾ ക്ലോസ് ചെയ്യും. ഇനി ഡോറ് തുറക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പുണ്ട്, അതിങ്ങനെ പുറത്തേക്ക് വരും. നമുക്ക് ഡോറ് തുറക്കാം. പക്ഷേ ക്യാമ്പ് ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പ് എപ്പോഴും ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സ്റ്റെപ്പ് തുറന്ന് തന്നെ ഇരിക്കും. ഇവിടെ കുറച്ച് സ്റ്റെപ്പുകളെല്ലാം ഉണ്ട്. നമ്മൾ തെക്കി കടക്കുകയാണ്. തെക്കി കടന്നിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇവിടെ ഡ്രൈവറും നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഡ്രൈവറും പാസഞ്ചറും ഇരിക്കുന്ന ഏരിയ. സോ ഇതിവിടെ മേളിൽ കാണുന്നത് ഒരു ബെഡാണ്. ഇത് നമുക്ക് താഴ്ത്താൻ പറ്റും. താഴ്ത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അത്യാവശ്യം നല്ലൊരു ബെഡായി കാണിക്കാം. ഉണ്ടോ, അത് താഴെ വരുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു ഇതിപ്പോൾ ഒരു ഫുൾ ബെഡായി. നമ്മൾ ഇനി ഇന്ത്യയിൽ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സുഖമായിട്ട് 2 പേർക്ക് കിടക്കാം. 2 പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 കുട്ടികൾ, അതായത് 350 പൗണ്ട് ആണ് എൻ്റെ കണക്ക്. ഓക്കെ. പിന്നെ അടുത്തെന്ന് പറയുന്നത് നമുക്കിവിടെ കുറേ സ്റ്റോറേജ് ഏരിയയും എല്ലാം ഉണ്ട്. ഇവിടെ ഒരു സോഫ, പിന്നെ അതുപോലെ ഇവിടെ തന്നെ ഡൈനിങ് ടേബിളും എല്ലാം ഉണ്ട്. കിച്ചൺ ഫുൾ കിച്ചനാണ്. ഇവിടെ സിങ്ക്, മറ്റേ പാത്രങ്ങളെല്ലാം കഴുകാനും. ഇവിടെ ഒരു TV ഉണ്ട്. ഇത് സ്റ്റവ്, താഴെ അവൻ, മുകളിൽ മൈക്രോവേവ്. സ്റ്റവ് ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇത് മൂടി വെച്ചിരിക്കും. അല്ലാത്ത സമയത്ത് നമ്മൾ കുക്ക് ചെയ്യേണ്ട സമയത്ത് ഇതിനിങ്ങനെ തുറന്നിട്ട് ഉണ്ടോ 3 ബേണറുള്ള സ്റ്റവ്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഫ്രിഡ്ജാണ്. അത്യാവശ്യം ഈ ഒരു കാറ്റഗറിയിൽ അത്യാവശ്യം വലിയ ഫ്രിഡ്ജാണിത്. ഫ്രിഡ്ജ് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം വലിപ്പമുണ്ട്. കാരണം ഞങ്ങൾ മുമ്പ് ഫ്രണ്ടിനടുത്ത് RV ഇതിൻ്റെ പകുതി വലിപ്പം ഉണ്ടായിരുന്നു ഫ്രിഡ്ജിന്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങളുമായിട്ട് പോകാം. പിന്നെ മേളിൽ ഫ്രീസറുണ്ട്, അതുപോലെ തന്നെ മറ്റേ സൈഡിലുണ്ട്. പിന്നെ ഇവിടെ ഇതൊരു താഴെ ഒരു സോഫ, അതിനെ നമുക്ക് ബെഡാക്കാം. യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സീറ്റ് ബെൽറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മുകളിലും ഒരാൾക്ക് കിടക്കാം. അവിടെ ഇപ്പോൾ തൽക്കാലം എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിരിക്കുകയാണ് പഴയ ഓണർ, നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെതാണ് ഒരു ബെഡ്റൂമിലോട്ടുള്ള വഴിയാണ്. ഇതിവിടെ ഒരു കൺട്രോൾ പാനലുണ്ട്. ഈ കൺട്രോൾ പാനലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ പല പല ടാങ്കുകളുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളവും ടോയ്ലറ്റിൽ പോകുന്നതും എല്ലാം സ്റ്റോർ ചെയ്യുന്ന സെപ്പറേറ്റ് ടാങ്കുകളുണ്ട്. അതിൻ്റെയൊക്കെ ലെവൽ നമുക്ക് നോക്കാം. ഗ്രേ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്നത്, പാത്രം കഴുകുന്ന അങ്ങനെയുള്ള വെള്ളം. അപ്പോൾ അതിപ്പോൾ പറയുന്നത് 2/3 ഫുള്ളാണെന്നാണ്. പക്ഷേ ആ സെൻസർ പുള്ളി പറഞ്ഞത് എപ്പോഴും കറക്റ്റ് ആയിരിക്കില്ല. പിന്നെ ഇതാണ് ബ്ലാക്ക് ടാങ്ക് എന്ന് പറയുന്നത്, അത് empty എന്ന് പറയണേ. ഇപ്പോൾ ഫ്രഷ് വാട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലൊരു വാട്ടർ പമ്പൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്ത് വെള്ളം ഇല്ലെങ്കിൽ നമ്മളിതിൽ വെള്ളം നിറയ്ക്കും. അപ്പോൾ അത് പറയുന്നത് 1/3 ഉണ്ട് ഇതിൽ വെള്ളം. ഈ വാട്ടർ പമ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രഷറോട് കൂടിയിട്ട് വെള്ളം കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ രീതി. പിന്നെ ഇതിലൊരു ബാറ്ററി ഉണ്ട്. ആ ബാറ്ററി വെച്ചിട്ടാണ് ഇതിൻ്റെ ലൈറ്റുകളും എല്ലാം പ്രവർത്തിക്കുന്നത്. ജനറേറ്ററും ഉണ്ട്. പിന്നെ LPG നമുക്ക് കുക്ക് ചെയ്യാനും, അതുപോലെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യും ഇതിൻ്റെ LPG വെച്ചിട്ട്. ഇതൊരു ഡിഫറെൻറ്റ് ഫ്രിഡ്ജാണ്. ഇത് നമ്മുടെ ഈ സ്ലൈഡുകൾ, അതായത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത്ര ഏരിയ ഇതിലിപ്പോൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 സ്ലൈഡും പുറത്തേക്ക് പോയിരിക്കുന്ന കാരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ ഇത്ര ഏരിയ കാണുന്നത്. സോ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാണ് ബെഡ്റൂമിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു കിങ് സൈസ് ബെഡ് എന്ന് പറയും. അത്യാവശ്യം വലിയ സൈസാണ്.
വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ടൊരു അച്ഛനും അമ്മയ്ക്കും ഒരു കുട്ടിക്കും കിടന്നുറങ്ങാം. പിന്നെ ഓരോരുത്തരുടേതനുസരിച്ചിട്ട് ചിലപ്പോൾ 4 പേർക്കും കിടക്കാൻ പറ്റും. ഞങ്ങൾക്ക് കംഫർട്ടബിള് ഞങ്ങൾ അച്ഛനും അമ്മയും ഒരു കുഞ്ഞും കിടക്കുന്നതാണ് കംഫർട്ടബിള്. കുറേ സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു TV ഉണ്ട്. പിന്നത്തെ ഇതിൻ്റെ മുകളിൽ ഇവിടെ വേറൊരു AC ഉണ്ട്. അപ്പോൾ ഇതിൽ 2 AC യൂണിറ്റാണ്. കാരണം ഇതിന് നീളം കൂടിയത് കാരണം ഒരു AC വെച്ചിട്ട് ഇതിനെ തണുപ്പിക്കാൻ പറ്റില്ല. ഇതിൽ 2 AC വെച്ചിട്ടുണ്ട്. AC-യുടെ കൺട്രോളുണ്ട്. പിന്നത് ഇവിടെ ഈ സോഫയുടെ മുന്നിലിരിക്കുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു TV ഉണ്ട്. പിന്നെ അടുത്തത് ബാത്റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ ബാത്റൂമാണ്. സോ അതിൽ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റ്, സിങ്ക്, പിന്നെ അതുപോലെ മിററുണ്ട്. കഴിഞ്ഞിട്ട് ഇവിടെ കുളിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഷവറുണ്ട് അല്ലേ. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ. പിന്നെ നമുക്ക് ഈ സ്ലൈഡ് ഇനി ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ. ഇതിപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ്രസ് ചെയ്ത് ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്ലോസ് ആവും. ഇത് മോട്ടറൈസ്ഡ് ആണ്. അതിങ്ങനെ വരും. ഇപ്പോൾ കണ്ടോ, ഏരിയ കുറഞ്ഞു. ഇപ്പോൾ വണ്ടി ഓടുന്ന സമയത്തൊക്കെ ആർക്കെങ്കിലും മറ്റേ ബാത്റൂമിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെയും ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ വണ്ടി ഓടിക്കുമ്പോൾ ആരും കിടക്കാനോ ഒന്നും പാടില്ല. അങ്ങനെയാണ് അതിൻ്റെ റൂള്. പിന്നെ അപ്പോൾ നമുക്കിനി അടുത്ത സ്ലൈഡും ക്ലോസ് ചെയ്യാം. അത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ആകെ ഇത്ര സ്ഥലമേ ഉള്ളൂ. എന്നാലും വണ്ടി ഓടുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇരിക്കുകയും എല്ലാം ചെയ്യാം. പിന്നെ നമ്മൾ ഈ ബെഡ് അതുപോലെ തന്നെ പഴയ പോലെ തന്നെ അതിനെ നമ്മളതിന് മേളിലോട്ട് പോസ് ചെയ്യും. ഇത്രയേ ഉള്ളൂ കാര്യം. കഴിയുമ്പോൾ ഡോർ അടച്ചത് ആ സ്റ്റെപ്പ് തിരിച്ച് പഴയ പോലെ ഉള്ളിൽ പോവും. നമ്മൾ ഇനിയിപ്പോൾ പോകാൻ റെഡിയാണ്.